Hey guys, welcome back to my YouTube channel. So ഇന്ന് ഒരു ഡേ ഇൻ മൈ ലൈഫാണ്. രാവിലെ എഴുന്നേറ്റും അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. സോ ഞാൻ വിചാരിച്ചു നമുക്ക് കുക്കിങ്ങും ജേർണലിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും അഫ്ഗാനി ചിക്കനും ആണ് ഉണ്ടാക്കിയത്. പക്ഷെ അഫ്ഗാനി ചിക്കന് ആ ഒരു ഗ്രീൻ കളർ കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പം രാവിലെ അത്യാവശ്യം ഒരു മഴക്കാറുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെയിൽ വന്നു. അപ്പം വീടിൻ്റെ പുറത്തു കൂടെ നടന്നു. എൻ്റെ അമ്മയ്ക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീടിന് ചുറ്റും ഇങ്ങനെ ചെടികൾ നട്ടിട്ടൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പം ഒരു പ്രസൻറ്റേഷനൊക്കെ ഉണ്ട്. അതിനാവശ്യമുള്ള PPTയും സ്ലൈഡ്സും ഒക്കെ പ്രിപ്പയർ ചെയ്തു. പിന്നെ നമ്മൾ ലഞ്ച് കഴിച്ചു. അത് കഴിഞ്ഞപ്പം ഓണത്തിന് വാങ്ങിയ കുറച്ച് പൂക്കൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു. ഇതിങ്ങനെ ചെയ്തു വന്നപ്പം നല്ല രസമുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ജേർണൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജേർണൽ ചെയ്യാൻ എന്തായാലും നമ്മൾ നോർമലി ഈ സപ്ലൈസും എന്തെങ്കിലും ഒക്കെ വെച്ചിട്ടാണല്ലോ ചെയ്യാറ്, അല്ലെങ്കിൽ ജേർണലും ഒക്കെ. അപ്പോൾ വെച്ച് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെയ്യാമെന്ന്. അപ്പം ഈ ഒരു തീമിൽ ജേർണൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വലിയ സെല്ലോ ടാപ്പൊക്കെ വാങ്ങിയത്. അപ്പോഴാണത് ചെയ്യാനുള്ള ഒരു ടൈമൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓണത്തിന് വലിയ റോസ് ഫ്ലവർ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ആ ഒരു ജേർണൽ തന്നെ ചെയ്യാമെന്ന്. പിന്നെ ഞാൻ ടേബിളിൽ നിന്ന് മാറ്റിയിട്ട് നിലത്തിരുന്നിട്ട് വെറൈറ്റിക്ക് ജേർണൽ ചെയ്തു. ആ ഒരു സൈഡിലേക്ക് സൺലൈറ്റ് നല്ലോണം വരുന്നുണ്ട്. അപ്പം വീഡിയോ കുറച്ചും കൂടെ രസമുള്ള പോലെ എനിക്ക് തോന്നി. പിന്നെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പുറത്ത് നല്ല വെയിലുണ്ട്. അപ്പോൾ പുറത്തു കൂടെ കുറച്ച് നടന്നു. എനിക്ക് രാവിലെയും വൈകുന്നേരവും, അതായത് ഈ അധികം ചൂടില്ലാത്ത വെയിലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പുറത്തൊക്കെ ഇറങ്ങി നടന്നു. പിന്നെ ക്ലാസ്സുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ സൺലൈറ്റ് ഒന്നും നോക്കിയിരിക്കാൻ ടൈം കിട്ടില്ല. നമ്മൾ രാവിലെ പോയി വൈകുന്നേരം വന്നു. പിന്നെ നമുക്ക് ചെയ്യാനുള്ള അസൈൻമെൻറ്റ്സ് ഒക്കെ അതിൻ്റെ പുറകെ ആവും. സോ ഇങ്ങനെ ലീവ് കിട്ടുമ്പോൾ മാത്രമേ ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെന്നൊക്കെ പറയാം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.